ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയതിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാവുന്നത് കുറച്ച് നമ്മുടെ വീട്ടിൽ വളർത്തുന്നതൊക്കെയാണ്. നമ്മുടെ വീട്ടിലൊക്കെ കുറച്ചൊക്കെ വളർത്തുന്നുണ്ട്. നമ്മൾ വീട്ടിലേക്ക് കിടക്കാം. ആദ്യമായിട്ട് ഇതാ നമ്മുടെ തത്തമ്മയാണ്. ഇത് നല്ല കൊത്തുള്ളതാണ്. ഇപ്പൊ കൊത്തുള്ളതെന്ന് അറിയില്ല. പിന്നെ ഇതാ അടുത്ത് ഇത് നല്ല പേടിയാണ്. നല്ല പേടി പറഞ്ഞാൽ നല്ല പേടിയാണ്. വായൊക്കെ പൊളിക്കാനുണ്ട്. ഇനി അടുത്ത ആടിനെ കാണിച്ചു തരാം. ഫ്രണ്ട്സ് ഇതാണ് അവിടെ ആട്ടുകുട്ടികള്. എൻ്റെ നല്ല സമയം അവിടെ അതാ രണ്ടെണ്ണം അതിൻ്റെ അടിയിലൊക്കെ. ഇനി വലിയ ആട്ടുകുട്ടികൾ കാണിച്ചു തരാം. നമുക്ക് വലിയ ആട്ടുകുട്ടികളെ എടുക്കുമ്പോൾ ഇവിടെ അടുത്ത് തന്നെ വലിയ ആട്ടുകുട്ടികൾ. അപ്പൊ അറ്റത്തൊക്കെ ഉണ്ട്. നമ്മളെ കടിക്കുന്ന ചത്തിനെയൊക്കെ കൈ കൊടുത്ത് അപ്പത്തന്നെ മറ്റുന്നു. അവിടെ ചക്കന്മാരൊക്കെ ഉണ്ട്. ഇതാ അവിടെ ചക്ക പേര് ദിനു. എൻ്റെ പേര് അല്ലാദീനാണ്. ഫ്രണ്ട്സ് ഇതാണ് നമ്മുടെ ഇനി മീനിനെ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ളത് അക്വറിയത്തിനുണ്ട്. മീൻ വിളിക്കുന്ന ഇത് ഫോണിലെ കൂടെ കാണുമ്പോൾ ചിലപ്പോൾ കാണുണ്ടാവില്ല. എനിക്കറിയില്ല. മേലെ കൂടെ ഒന്ന് കാണിച്ചു തരാം. അറിയില്ല എനിക്ക്. നല്ല ഫിഷുകളുണ്ട്. മോട്ടർ ഓഫ് ആക്കിയിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവില്ല. മോട്ടർ ഒന്ന് ഓണാക്കാം. ഫ്രണ്ട്സ് ഇതാ നമ്മുടെ ചെടിയിലൊന്നും നീ കാണിച്ചു തരാം. ഇതാ നല്ലൊരു ചെടി. ഇതൊക്കെ കൊമ്പ് വെറുതെ തന്നെ അവിടെ വന്ന് അറുത്തുകൊണ്ട് ഒന്ന് കുഴിച്ചിട്ട് വെച്ചാലും ഒക്കെ. എന്താ പിന്നെ ചെടി ഇത് അതേപോലെ തന്നെ ചെടി. പിന്നെ മണി പ്ലാന്റ് ഇതാ ഈ ചെടി. നമ്മുടെ ഇത് റോസ് പൂ. ഇതൊന്നും അത്ര കാണുന്നില്ല. ക്രിസ്മസ് പോലത്തെ ചെടികൾ. പിന്നെ അവിടെ വലുതായിട്ടൊന്ന് വന്നിട്ടുണ്ട്. കുറച്ച് മണി പ്ലാന്റ് ആണ്. അനെ നല്ല പിടിച്ചിട്ടുണ്ട് പേര്. അനെ പൊന്ന് ഇവിടെയൊക്കെ ഉണ്ടാവും. ഇതവിടെയൊക്കെ ഉണ്ട്. ഇത് അത് ഇതിൽ കൂടെ അതിലൊക്കെ കോണിയിട്ട് പോത്തേക്കണോ. നാട്ടിൽ വിട്ട് നോക്കാം എങ്ങനെയാണ് ഉണ്ടാവും നോക്കാം. ഇതാ കോണിച്ചൊക്കെ ഉണ്ട്. ഇതാ ഒരു ചക്കൻ കൂടി പിന്നെ വന്നിട്ടുണ്ട്. പേര് അൻപാസ് എന്നാണ്. ഇതാ അത് വരയ്ക്ക് മണി പ്ലാന്റ് ഉണ്ട്. ഇത് അത് വരയ്ക്കുണ്ട്. ഈ അട്ട എന്താ ഇത് വരയ്ക്കുണ്ട്. ഇതായിരിക്കും മണി പ്ലാന്റ് ഉണ്ട്. അവിടെ പൂച്ച ഇനി കാണിച്ചു തരാം. ഫ്രണ്ട്സ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണാനെയും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടിരിക്കുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. പിന്നെ കമൻറ്റോ ഷെയർ എല്ലാം ചെയ്യണം. ബൈ.